എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട യൂട്യൂബേഴ്സിൽ ഒരാളാണ് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ മിസ്റ്റർ ബീസ്റ്റ് പുറത്തിറക്കുന്ന ചോക്ലേറ്റ് ആണ് ഫീസ്റ്റബിൾസ് എന്ന് പറയുന്നത്. സോ ഏകദേശം ഒരു വർഷം മുന്നേ ഞാൻ മിസ്റ്റർ ബീസ്റ്റിന്റെ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മിസ്റ്റർ ബീസ്റ്റ് ഈ അടുത്ത് ഒരു പുതിയ ഫ്ലേവർ ചോക്ലേറ്റ് ഇറക്കിയിട്ടുണ്ട്. സോ നമുക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. സോ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് യൂട്യൂബറിന്റെ പേര് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂട്ടോ. ഗൈസ്, നമ്മുടെ സ്വന്തം മിസ്റ്റർ ബീസ്റ്റിന്റെ ഫീസ്റ്റബിൾസ് ചോക്ലേറ്റിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, സോ അൺബോക്സ് ചെയ്യാം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഗൈസ്, നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിന്റെ ഫീസ്റ്റബിൾസ് ആണ് ചോക്ലേറ്റ് നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഐറ്റം. ചോക്ലേറ്റ് അല്ലാണ്ടിരിക്കാനായിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. മിസ്റ്റർ ബീസ്റ്റ് പുറത്തിറക്കിയ പുതിയ ഒരു ഫ്ലേവർ ആണ്. മിൽക്ക് ചോക്ലേറ്റ് എന്നാണ് ഈ ഫ്ലേവറിന്റെ പേര്. ഇവിടെ കാണാൻ പറ്റും മിസ്റ്റർ ബീസ്റ്റ് ചോക്ലേറ്റ്സ് എന്നൊക്കെ. ഏകദേശം ഒരു കൊല്ലം മുന്നേ ഞാൻ മിസ്റ്റർ ബീസ്റ്റിന്റെ അവരുടെ തുടക്കത്തിലുള്ള ചോക്ലേറ്റ്സ് കഴിച്ചു നോക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് അതുപോലെയാണോ നമുക്ക് നോക്കാം. ഈ കാണുന്ന ചോക്ലേറ്റിന്റെ റേറ്റ് വന്നിട്ടുണ്ട് 500 രൂപയാണ്. 500 രൂപയ്ക്ക് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. സോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തേക്കാം. ഫീസ്റ്റബിൾസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ചോക്ലേറ്റ് കാണാൻ പറ്റും. അലിഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ ചോക്ലേറ്റ് ആദ്യമായിട്ടാണ് അലിയാണ്ട് എനിക്ക് കിട്ടുന്നത്. എന്റെ മേലെ മിസ്റ്റർ ബീസ്റ്റ് ഫീസ്റ്റബിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. പീസ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഡയറി മിൽക്കിന്റെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. സംഭവം കൊള്ളാം, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ 500 രൂപയ്ക്കുള്ളതെന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും ഇല്ല.